യൂട്യൂബ് ചാനൽ മമ്മീസ് വേൾഡ്. അപ്പോൾ എന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കളിയാക്കലുണ്ട് കേട്ടോ. ഞാൻ കൊല്ലത്തിലൊരിക്കലല്ലോ ഒരു വീഡിയോ എടുക്കാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ടും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് നന്ദി. അപ്പോൾ എനിക്ക് സ്നീസിങ് ചലഞ്ച് ചെയ്തപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഹിക്കപ്സ് ചലഞ്ച് അല്ലേ, അത് ഹിക്കപ്സ് ചലഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് റിക്വസ്റ്റ് വന്നിരുന്നു കേട്ടോ ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അതെന്തെന്നാന്ന് എനിക്ക് അറിയില്ലേനു. അപ്പോൾ ഞാനത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുന്നതിന് ഫുള്ള് ഹിന്ദിയാണ് വീഡിയോസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റൂൾസ് ഒന്നും അറിയാത്തതിനെ കൊണ്ട് തന്നെ അന്നല്ല ഞാനത് അങ്ങനെ ഇട്ട്. എപ്പോൾ നോക്കിയാലും ഹിന്ദി മാത്രം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാളത്തിൽ ഈ ഒരു വീഡിയോ ഒരു ഒറ്റ ചാനലിലാന്ന് തോന്നുന്നു ചെയ്തിട്ടുള്ളൂ. അതും മെഞ്ഞാന്നിട്ടണ ഞാൻ ഹിന്ദി എങ്കിൽ ഹിന്ദി ഈ ലിങ്ക് എടുത്തിട്ട് ഒരു ഫ്രണ്ട് ഹിന്ദി അറിയാവുന്ന ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് യൂട്യൂബിൽ മലയാളം എന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടത്. അപ്പോൾ ആ വീഡിയോ ഞാൻ മൊത്തം ഇരുന്ന് കണ്ട് അപ്പോൾ ഞാൻ അവർക്ക് കമൻറ്റ് വിട്ടിന് കേട്ടോ, എനിക്ക് ഇങ്ങനെ റിക്വസ്റ്റ് വന്നിനോ, എന്നിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോഴാണ് നിങ്ങളെ വീഡിയോ കാണുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് താങ്ക്സ് എല്ലാം പറഞ്ഞു വീഡിയോ ഇട്ടിനു. ആ വീഡിയോ എന്ന് എനിക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഹിക്കപ്സ് വരുന്നവരെ ഫുഡ് കഴിക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടിട്ട് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്. ഞാൻ ഇവിടെ ഇക്കട്ട എടുക്കുന്നത് അങ്ങനെയൊക്കെയാ പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ വാക്സിൻ എടുത്ത് കോവിഡ് രണ്ടാൾക്കും ഫസ്റ്റ് ഡോസ് എടുത്ത് കേട്ടോ. സവിക്ക് എനിക്ക് ഭയങ്കര ക്ഷീണമല്ലേ കേട്ടോ. ഞാനൊരു ദിവസം കംപ്ലീറ്റ് കിടന്നതിന്. അപ്പോൾ അതിനെല്ലാം ശേഷം ഇന്നാണ് ഈ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. കാരണം ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന വീഡിയോ ആണല്ലോ, അപ്പോൾ അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾക്ക് ശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സവിൻ്റെ ഫ്രണ്ട്സ് അല്ലോ വീഡിയോസ് ഇടും. ഞാൻ എന്നിട്ട് സവിൻ്റെ അടുത്ത് പറയും ഞങ്ങൾ മാത്രം ഒരു വീഡിയോസ് ഒന്നും ഇടൂല. അപ്പോൾ ഈ ഹിക്കപ്സ് ചലഞ്ചിന് ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ മാഗി എന്താക്കിയെന്നറിയോ, ഈ മാഗി പാക്കറ്റിൽ വരുന്ന മസാലയും എക്സ്ട്രാ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തോട്ടോ. മുളക് പൊടി കുറച്ച് കുരുമുളക് പൊടി ഉണ്ടായിരുന്നു, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാനത് വായിൽ വെച്ച് നോക്കിയില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഭയങ്കര സ്പൈസി ആയിട്ടെന്ന് വെച്ചാൽ ഭയങ്കര എരിവ് പോലെ ആക്കിയിട്ട് ചുക്ക് കപ്പി. സാധാരണ എനിക്ക് പനിയെല്ലാം വരുന്ന സമയത്ത് സവിത് ഉണ്ടാക്കി തരുന്നേരോ എനിക്ക് കപ്സ് ചെയ്യാറുണ്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് തന്നെ എടുക്കുന്നതായിരിക്കുമല്ലോ കുറച്ചുകൂടി ബെറ്റർ. അങ്ങനെ നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുള്ള ഇതും നല്ല എരിവുള്ള മാഗി ആട്ടോ എടുത്തത്. അപ്പോൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യല്ലേ, ഓവറായിട്ട് വലിച്ചു നീട്ടി വീഡിയോ ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പോൾ ചലഞ്ച് തുടങ്ങിയല്ലേ, എന്നാ തിന്നാട്ടോ. മുളക് അടക്കളത്ത് മുളക് തീർത്തില്ല. ഞാൻ തിന്നിട്ടില്ല, എന്റെ മോള് എന്നെ തന്നെ നോക്കുക. എരിയുന്നുണ്ട് സായി. എനിക്ക് വന്നിട്ടോ കേട്ടാ, ഷോർട്ടായിട്ടോ അറിയില്ല കുടിച്ച സമയത്ത്. ചൂട് പോയാ പിന്നെ വരില്ല. എനിക്ക് ഒച്ച പുറത്ത് വെക്കൂല, പക്ഷെ എനിക്ക് ചുക്കാപ്പി കുടിക്കുമ്പോൾ അല്ലെങ്കിലും വരാറുണ്ട്. ഒന്നും വന്നില്ല, പക്ഷെ എടുക്ക തരൂ. ഓ പള്ളേനല്ല പൊക്കയിന്ന്. എന്തായാലും കൊള്ളാം. എന്റെ മുകളിൽ എന്നെ നോക്കുന്നു.
അല്ലേ എന്താ പറയാ എൻ്റെ തീരാനായി സവി ആ ചൂട് പോകുന്നവരെ വെച്ചിട്ട് കള്ളക്കളി കേട്ടോ. തീക്കട്ട മുടങ്ങുമ്പോണ്ടോ മൂക്കുന്നല്ലോ ഒലിക്കാതെ മേത്താക്കല്ലേ. ഇത്ര എരിവുള്ള സാധനം മൂക്ക് കൊടുക്കുന്നേ കൊടുക്കുന്നില്ല. എനിക്ക് വയറ്റുന്നെല്ലാം പോയിന്ന് പിന്നെ തൊണ്ടേന്നെല്ലാം ഇങ്ങനെ ബോറ്റിലെടുക്കുന്നേ. പക്ഷെ സായി തിന്നു എടുക്കട്ടില്ലേ. എനക്കിട്ട് ഇട്ടിട്ട് കുത്തുന്നില്ല. കൊടുക്ക തീരൂ. എടുക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. മോളെ 20 കുത്തി കയറ്റുന്നുണ്ടല്ലോ. ചലഞ്ച് ആവുമ്പോ വെള്ളം കളർ നാട്ടിൽ മറ്റേ വരുമ്പോഴുണ്ട്. ഇതാ ഏകദേശം തീരാനായി. ഇതാ ഞാൻ തരുന്നട്ടോ. എനിക്ക് ഹിക്കപ്സ് വരുന്നില്ല. കുറച്ച് തൊണ്ടേന്നും പള്ളേന്നെല്ലാം പുകയുന്നേ. എനിക്ക് തൊണ്ടേന്ന് പള്ളം പോകുന്നു. എനിക്ക് ജബ ജബ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. സമയം കംപ്ലീറ്റ് തിന്നട്ടോ. പക്ഷെ ഹിക്കപ്സ് ഒന്നും വന്നില്ല അല്ലേ. എനിക്ക് വന്നിട്ടോ. ചുക്ക് കാപ്പി കുടിക്കുന്നേരം ഒച്ച കേട്ടോ. ഒച്ച കേൾക്കണ്ടാവില്ല. പക്ഷെ അങ്ങനായി. എന്താ പറയുക, എനിക്ക് എരിവുണ്ട് പക്ഷെ എക്കിട്ട് വരുന്നില്ല. പ്രശ്നം അത് പിന്നെ ആദ്യമേ ഇല്ല. അതിപ്പോൾ എന്ത് പച്ച പറഞ്ഞാലും പോലും എനിക്ക് വരില്ല. എനിക്ക് വരും കേട്ടോ. എനിക്ക് എരിവുള്ള കറിയും ചോറിലെന്ന നേരമല്ലോ എനിക്കിങ്ങനെ ഒച്ച കേൾക്കൂല. പക്ഷെ ഇങ്ങനെ തൊണ്ടേന്ന് ഇങ്ങനെ ആവും. വിചാരിച്ച പോലെ സക്സസ് ആയിട്ട് ആയില്ല. കാരണം സ്നീസിങ് ചലഞ്ച് പോലെ തന്നെ ഞങ്ങൾക്ക് ഹിക്കപ്സ് വന്നില്ല. അന്ന് സ്നീസിങ് ചലഞ്ചിന് അങ്ങനെ തന്നെയാണ്. തുമ്മൽ വന്നില്ല അല്ലേതാ. പക്ഷെ ഇത്രയും അന്ന് എനിക്ക് ഒരുപാട് കമന്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എന്തായാലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ പോയിട്ട് മമ്മീസ് വേൾഡിൻ്റെ വീഡിയോസ് എന്തായാലും കാണണം, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യേ, ലൈക്ക് ചെയ്യേ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ കൊണ്ട് എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.